ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അപ്പം അതിൻ്റെ അകത്ത് ലൂസ് ടോക്കായിരുന്നു. അപ്പോൾ ഒരു ഇൻ്റർവ്യൂ സെഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞൊരു പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഈ ആനയുമായിട്ട് ബന്ധപ്പെട്ടും മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, അത് എന്ത് മനുഷ്യരുണ്ടോ എന്ന് പോലെ ഉണ്ടായ സംഭവമാണ്. അത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുണ്ടത്. ലോകത്ത് പല ഭാഗത്തും ഉണ്ട്. അതിനെ ടാക്കിള് ചെയ്യാൻ പല രീതിയിലുള്ള റിസർച്ചും ഡേറ്റയൊക്കെ വെച്ച് പല രീതിയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഈ ഡൊമസ്റ്റിക്കേറ്റഡ് ആകുന്ന ആനിമൽ, അതായത് പ്രത്യേകിച്ച് എലിഫൻറ്റ്, അപ്പം അതിനെ ഈ പറയുന്ന പോലെ ട്രാൻസ്ലൊക്കേഷൻ, അതിനെ റീലൊക്കേറ്റ്, ട്രാൻസ്ലേസ് ചെയ്തിട്ട് റീലൊക്കേറ്റ് ചെയ്യുന്നു, വീണ്ടും അത് ഇറങ്ങുന്നു. ഇത് സ്വാഭാവികമാണ്. അപ്പം ഇതിനെ സയൻറ്റിഫിക്കായിട്ട് പറയുന്ന ഡേറ്റ എടുത്ത് നോക്കിയിട്ട് റിസർച്ച് ചെയ്തിട്ട് പറഞ്ഞത് നടത്തിക്കൊണ്ടിരിക്കുന്ന ലോകം മുഴുവനും ഇതിനെ കൂട്ടിക്കൊണ്ടുപോയി അതിനെ ആ രീതി വളർത്തുക, അല്ലാതെ പറ്റത്തില്ല. കാരണം ഇത് ഡൊമസ്റ്റിക്കേറ്റഡ് ആയിക്കഴിഞ്ഞാൽ ഇത് വന്നുകൊണ്ടിരിക്കും. അപ്പം അതിനകത്ത് പറഞ്ഞു ഒരു പാർട്ടുണ്ട്, ഈ അരിക്കൊമ്പൻ്റെ ഇഷ്യൂ. ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അരിക്കൊമ്പനെ തട്ടി. അത് പൂർണ്ണമായിട്ടും എനിക്ക് നല്ല റൈറ്റായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയ ശേഷമാണ് പറഞ്ഞത്. അപ്പം അത് ഉറപ്പായിട്ടും കൺഫേം റിലയബിളായ സോഴ്സിൽ നിന്നുള്ള ഇൻഫർമേഷൻ കിട്ടി, അതിനുശേഷം പറഞ്ഞു. അതുമല്ല മറ്റൊരു, അതിനുശേഷം ഇന്ന് രാവിലെ ഒരു 10-25 സ്ത്രീകൾ ഈ ആനിമൽ ആക്ടിവിസ്റ്റ് ആണെന്നാണ് പറഞ്ഞത്, ഫോൺ ചെയ്ത് എന്നെ ത്രെട്ട് ചെയ്യുക, നിങ്ങൾ കോടതിയിൽ വരേണ്ടി വരും, അതായത് തമിഴ്നാടിന് നിങ്ങൾ ആൻസർ കൊടുക്കേണ്ടി വരും, ഞങ്ങൾക്കിങ്ങനെ കോളറിൻ്റെ സിഗ്നൽ ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്, ഇത് സുപ്രീം കോടതിയിൽ കിടക്കുന്ന കേസ്, അവരോടൊക്കെ ആയിട്ട് പറയുന്നൊരു സംഭവമുണ്ട്. കഴിഞ്ഞ മാസം വരെ ഞാൻ ഏകദേശം 1000+ കോടതികളിലാണ് അപ്പിയർ ചെയ്തിരിക്കുന്നത്. ഈ വരട്ടൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ഓക്കെ, രണ്ടാമത് ഞാൻ ട്രയൽ കോടതി പോലെ സുപ്രീം കോടതി വരെ പോകുന്ന ആളാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ സാക്ഷിയായിട്ട് പോയിട്ടുണ്ട്, ചില കേസുകളിൽ ഡിഫമേഷനിൽ പ്രതിയായിട്ട് പോയിട്ടുണ്ട്. അതിലേറ്റവും വലിയ ഭാഗ്യം, ഉരുവപ്പെട്ട എല്ലാ കേസും ഞാൻ ജയിച്ചിട്ടുണ്ട്. കാരണം ഞാൻ കൊണ്ടുവരുന്ന പല ഇൻഫർമേഷൻസും അത് വളരെ ക്രെഡിബിളായിട്ടുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. ഇപ്പം ജനറൽ മഞ്ജു സിംഗ് അലുവാലിയുടെ തെഹൽക്കാട കേസിൽ നിങ്ങൾ കണ്ടു കാണും, ഡൽഹി ഹൈക്കോടതിയുടെ വിധി, അതിനകത്ത് എന്നെ അങ്ങ് ഒഴിവാക്കി. അതിൻ്റെ തരുൺ തേജ്പാലും അനിരുദ്ധ് ബഹലുമാണ് മാപ്പ് പറഞ്ഞേക്കുന്നത്, എന്നെ ഒഴിവാക്കി. കാരണം ഞാൻ അതിൻ്റെ അകത്ത് തെറ്റ് ചെയ്തിട്ടില്ല, അതതിൻ്റെ കാര്യം ഒഴിവാക്കിയത്. കാരണം ഞാൻ വളരെ, എനിക്ക് കൺവിക്ഷനുള്ള കാര്യം മാത്രമേ ഞാൻ പറയാറുള്ളൂ. അതുപോലെ എനിക്ക് ബോധം വേണം, ബോധ്യം വേണം, അതെനിക്ക് വിശ്വസനീയമായ രീതിയിൽ കിട്ടിയാൽ മാത്രമേ പറയുകയുള്ളൂ. അല്ലാതെ ആക്ടിവിസ്റ്റുകൾ പറഞ്ഞ് വായി തോന്ന കാര്യമൊന്നും ഞാൻ പറയത്തൊന്നുമില്ല. ആ ചില സ്ത്രീകളൊക്കെ വളരെ മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ വളരെ മാന്യമായിട്ട് ടെലിഫോണിൽ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം അതിൻ്റെ മാന്യതയാണ് പറയുന്നത്. ചിലർ എന്നെ പഠിപ്പിക്കുവാണ്, ഓക്കെ, ഞാൻ കേൾക്കാം, എന്നെ അങ്ങ് പഠിപ്പിച്ചങ്ങ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം അവരോടൊക്കെ പറയേണ്ട ഒരു സംഭവമുണ്ട്, ഈ ഇതിൻ്റെ കോളർ സിഗ്നൽ കിട്ടുന്നതിനെ പറ്റി. ഞാൻ ഈ എൻവയറമെൻറ്റ് ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ റിപ്പോർട്ടിംഗ് ബീറ്റായിരുന്നു. എനിക്കിൻ്റെ അകത്ത് ഒരുപാട് ആൾക്കാരെ മുഴുവനും അറിയാം, നാഷണൽ ലെവലിൽ വർക്ക് ചെയ്യുന്നതും പല നാഷണൽ പാർക്കിൽ വർക്ക് ചെയ്യുന്നത്. കാരണം ഇതെൻ്റെ ഒരു ബീറ്റിനേക്കാളുപരി എൻ്റെ ഒരു പാഷനാണ് ബേസിക്കലി വൈൽഡ് ലൈഫ് എന്ന് പറയുന്നത്. ഞാൻ പല വൈൽഡ് ലൈഫ് പാർക്കിലൊക്കെ പോയി 1 മാസമൊക്കെ പോയി താമസിക്കാറുണ്ട്. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ആസാമിലാണെങ്കിലും ബംഗാളിലാണെങ്കിലും ഹൽദ്വാനി, അതായത് ഉത്തരാഖണ്ഡ് ഭാഗത്താണെങ്കിലും ഹരിദ്വാര ഭാഗത്താണെങ്കിലും, ഈ ആനയുമായിട്ടുള്ള ബന്ധപ്പെട്ട ഇഷ്യൂസ് വളരെയധികം ഉണ്ട്. അവിടെ ഇത് കേരളത്തിലെ പോലെ തന്നെ ഈ ആനിമൽ ലവേഴ്സുണ്ട്, ആനയുടെ ലവേഴ്സുണ്ട്. അപ്പം ഇങ്ങനെ ആന കയറി നാട്ടിൻ പ്രദേശത്ത് വരുമ്പോൾ അറ്റാക്ക് ചെയ്യുമ്പോൾ ഈ കോടതി ഇടപെടും, അത് കഴിഞ്ഞ് കോടതി സ്റ്റേറ്റിനോട് പറയും, ഇതിനെ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യാൻ പറയും. ഇപ്പം പല ഭാഗത്തും ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ ആനിമൽ ലവേഴ്സ് എന്ന് പറയുന്ന, വൈൽഡ് ലൈഫ് ലവേഴ്സ് എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രൂപ്പേ ഉള്ളൂ. പക്ഷേ ഈ ആന കൊണ്ട് എഫക്റ്റഡ് ആയിട്ടുള്ള വിക്റ്റിംസ് എന്ന് പറയുന്ന വലിയ മാസം, അവിടെ വണ്ടി തടയലും കലാപം വരെ ഉണ്ടായിട്ടുണ്ട് പല ഭാഗത്തും.
അപ്പൊ ഗവൺമെന്റിന്റെ സംഭവം ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുക, ഈ ആനിമൽ ലവേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതല്ല. അപ്പൊ ഇപ്പോൾ ഫോറസ്റ്റിന് പല രീതിയിൽ ടാക്കിൾ ചെയ്യാൻ പറ്റും. ചില ആനകളൊക്കെ വെടിവെച്ച് കൊന്നിട്ട്, അല്ലെ ചില കടുവകളെ വെടിവെച്ച് കൊന്നിട്ട് അതിൻ്റെ ഈ കോളർ ഉണ്ടല്ലോ, അപ്പോൾ ആ കോളറിൻ്റെ അകത്ത് ആ GPS സിസ്റ്റം എടുത്ത് മാറ്റിയിട്ട് ഈ കാട്ടുപോത്തിന് വെച്ച് കൊടുക്കും, കാട്ടുപന്നിക്ക് വെച്ച് കൊടുക്കും. അപ്പം നോക്കുമ്പോൾ അതിൻ്റെ സിഗ്നല് വരുന്നുണ്ട്, പക്ഷേ ആനയില്ല കടുവയില്ല. എത്രയോ കേസുകൾ എനിക്കറിയാം, എത്രയോ കേസുകൾ എനിക്കറിയാം ഇവർ ചെയ്യുന്ന പരിപാടിയായത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഒരു പരിധി കൂടുതൽ പോയി കഴിഞ്ഞാൽ ഇതിനെ ടാക്കിൾ ചെയ്യാൻ പാടാ. അപ്പൊ അതേപോലെ തന്നെ ഈ അരിക്കൊമ്പന്റെ ഇഷ്യൂവിൽ ഇപ്പം ഒരു ഒരു സ്ത്രീ എന്നെ രാവിലെ വിളിച്ച് പറഞ്ഞു ഞങ്ങൾക്ക് കോളർ സിഗ്നൽ കിട്ടുന്നുണ്ട്. ഞാന് ഒരു പ്രാവശ്യം കുമിളി നിന്ന് കമ്പത്ത് പോയ സമയത്താണ് എന്നോട് ഈ സംഭവം പറയുന്നത്. അവിടെ ഉള്ള ഒരാൾ ഇത് പറഞ്ഞു തന്നെ ഞങ്ങൾക്കൊരു പരിമിതിയുണ്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ, കാരണം കമ്പത്ത് വന്ന് പ്രശ്നം ഉണ്ടാക്കി വേറെടുത്ത് കൊണ്ടുപോയി അവിടെ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യുന്നു. ഏകദേശം 4 വീണ്ടും ആന പുറത്തോട്ട് വരും, പിന്നെന്ത് ചെയ്യും? ഇപ്പൊ ഗവൺമെന്റ് ഇങ്ങനെ പണം മുടക്കുമില്ലയോ, അതിനും പരിധി. അപ്പൊ അവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജനങ്ങളുമായിട്ട് പ്രശ്നമായി ഫോറസ്റ്റുകാർ, പിന്നെന്ത് ചെയ്യും? ഫോറസ്റ്റിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്തോ, അവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ആനിമലിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, വനം പ്രൊട്ടക്റ്റ് ചെയ്യുക. അതാണ് ഫോറസ്റ്റ് മിനിസ്ട്രിയുടെയും ഒഫീഷ്യൽസിൻ്റെ മേജർ അജണ്ട, അല്ല വേറെ ഒന്നുമില്ല. അവിടെ മനുഷ്യനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഫോറസ്റ്റുകാരുടെ ജോലിയല്ല അത്, കേരളത്തിലുള്ള ആൾക്കാരും മനസ്സിലാക്കി. മനുഷ്യനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ജോലി പോലീസിൻ്റെ, ഫോറസ്റ്റുകാരനെങ്ങനെ മനുഷ്യനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്നേ? ഫോറസ്റ്റുകാരന് ട്രെയിനിങ് കൊടുത്തേക്കുന്നത് ഫോറസ്റ്റിനെ അതിൻ്റെ ആനിമൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ്. മനുഷ്യനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഇവിടെ പോലീസുണ്ട്, അതേ അതെങ്കിലും മനസ്സിലാക്കി. ഫോറസ്റ്റിൻ്റെ അല്ല അവിടുത്തെ റോള് വരുന്നത്. പിന്നെ മറ്റൊന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു ഒരു എൻ്റെ ഒരു ഭാഗം പറയാം. ആദ്യകാലത്ത് കേരള സമയത്ത്, അതായത് ഒരു 10-20 വർഷം മുമ്പ്, കാട്ടുപന്നി വരാൻ തുടങ്ങി സ്ഥിരമായിട്ട്. ഈ കാട്ടുപന്നി വന്ന് കഴിഞ്ഞപ്പം ഇത് ബേസിക്കലി സൈക്കിളാണല്ലോ, മനുഷ്യൻ്റെ ആണെങ്കിലും മൃഗങ്ങളുടെയും ജീവിതം എന്ന് പറയുന്നത്. ഈ കാട്ടുപന്നിയെ വേട്ടയാടാൻ വേണ്ടി കാട്ടിക്കിടക്കുന്ന കടുവ നാട്ടിലോട്ട് വന്നു. ഇത് ആദ്യം മനസ്സിലാക്കണം, കാരണം കായികത്ത് കാട്ടിക്കിടക്കുന്ന സാധനം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അതിനെ വേട്ടയാടാൻ പിന്നെ നാട്ടിലോട്ട് വരും, നോർമലാ. ഇത് വലിയ സയൻസും ടെക്നോളജിയുടെ ആവശ്യമൊന്നുമില്ല ഇത് മനസ്സിലാക്കാൻ. നാച്ചുറലി ആരെയും പുറത്തു വന്നു, ഇപ്പം കരടി പുറത്തു വരുന്നു. ഇത് മനസ്സിലാക്കാനുള്ള ബോധം സാധാരണ എല്ലാവർക്കും ഉണ്ട്, അത് മനസ്സിലാക്കിയാൽ മതി. ഈ സമയത്ത് കാട്ടുപന്നി വരുന്ന സമയത്ത് ഇതിനെ അങ്ങ് വെടിവെച്ച് കൊന്നിരുന്ന ഈ സംഭവം ഉണ്ടാവത്തില്ലായിരുന്നു, ഇതിനെ തപ്പിക്കൊണ്ട് വരത്തില്ല. ഇത് ഇപ്പം നമുക്കറിയാവുന്ന വസ്തുതയാണ്. ഇപ്പം ഞാൻ എൻ്റെ പത്തനാപുരം ആ ഭാഗത്ത് പണ്ട് പോലെ കാട്ടുപന്നി ഇറങ്ങുന്ന സ്ഥലം ഇതായിരുന്നു. ഈ അടൂർ എന്ന് പറഞ്ഞ ഭാഗത്തൊന്നും വനമേ ഇല്ല, അവിടെ രാത്രി മുഴുവനും കാട്ടുപന്നി, മറ്റുള്ള മൃഗങ്ങൾ വരുന്നു. അതായത് പിന്നെ മറ്റൊന്ന്, ഈ ഫോറസ്റ്റ് ഒഫീഷ്യൽസ് അതിൻ്റെ വലിയൊരു ശതമാനം സോഷ്യൽ ഫോറസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ ഫോറസ്റ്റ് ഒന്നും കേരളത്തിൽ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഇവിടെ 30% മുകളിൽ ഫോറസ്റ്റാണ്. അവരെയും കൂടെ ഡിപ്ലോയ് ചെയ്യേണ്ടത് ഈ ഫോറസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്, വൈൽഡ് ആനിമൽസിനെയും ജനങ്ങൾ അത് അതിനുവേണ്ടിയാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു ഫോറസ്റ്റും ഇല്ലാതെ 100 കിലോമീറ്റർ ദൂരം, ഇപ്പോൾ കോട്ടയം ജില്ല DFO ഓഫീസ് കോട്ടയം ജില്ലയ്ക്കകത്താണ്, അവിടെ ഒരു ഫോറസ്റ്റും ഇല്ല, ഒരു മരവും ഇല്ല, അവിടെ 100 കിലോമീറ്റർ മാറിയാണ് ഫോറസ്റ്റ്. അതോ ഫോറസ്റ്റ് ഓഫീസ് DFO ജോലി അവിടെ വണ്ടിയും വാഹനവും ട്രാഫിക് ഉണ്ടാക്കാനാണ്. ഇതൊക്കെ പ്രായോഗികമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. ഫോറസ്റ്റിൻ്റെ ഓഫീസും DFO അങ്ങനെയുള്ള സംഭവമൊക്കെ വരേണ്ടത് വനത്തിലും വനവുമായിട്ട് ചേർന്ന് ബഫർ സോണിലാണ് വരേണ്ടത്. അതാണ് പറയുന്നത്, ഫോറസ്റ്റിനെ ആ ജോലിക്കാണ് പറഞ്ഞു വിടേണ്ടത്. അതേപോലെ ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ഇവിടെ ഈ പറയുന്ന തേക്ക് കംപ്ലീറ്റ് വെട്ടിക്കളയും, കൂപ്പ്. ഇവിടെ ഉണ്ടാക്കേണ്ടത് നാച്ചുറൽ ഫോറസ്റ്റാണ്. അതേപോലെ തന്നെ മറ്റുള്ള പ്ലാന്റേഷനുണ്ട്, ഈ യൂക്കാലിപ്റ്റസ്.
അപ്പൊ കേരളത്തിലെ തേക്ക്, സോഫ്റ്റ് വുഡ്, യൂക്കാലിപ്റ്റ്സ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ ബജറ്റ് എടുത്തു നോക്കി, ഒരു വർഷം കിട്ടുന്നത് 50 മുതൽ 60 കോടി രൂപയാണ് ഈ സോഫ്റ്റ് വുഡിൽ നിന്ന് കേരള ഗവൺമെന്റിന് കിട്ടുന്ന ആദായം. അതിൻ്റെ എത്രയോ മടങ്ങാണ് നഷ്ടം. കാരണം ഈ നാച്ചുറൽ ഫോറസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഈ പറയുന്ന ആനിമൽസ് പുറത്തോട്ട് വരത്തില്ല. നാച്ചുറൽ ഫോറസ്റ്റും ഈ തേക്ക് എന്തിനാണ് വളർത്തിയത്? ഇവിടെ ഷോർട്ടേജിന് വേണ്ടി. അപ്പോൾ ഈ പറയുന്ന അത് മാറ്റിയിട്ട് നാച്ചുറൽ ഫോറസ്റ്റ് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കണം. കാരണം ഒരു 100 തൈ നടുവാണെങ്കിൽ അതിനകത്ത് 80% ആനയൊക്കെ വറച്ചുകൂര കളയും. അപ്പം അതിന് പണം സ്പെൻഡ് ചെയ്യണം. ഇത് പണം സ്പെൻഡ് ചെയ്യേണ്ട പരിപാടിയാണിത്. അപ്പം അങ്ങനെ വരുവാണെങ്കിൽ മാത്രമേ ഈ ശരിക്കുമുള്ള നാച്ചുറൽ ഹാബിറ്റാറ്റ് നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇവിടുത്തെ ഈ ആക്ടിവിസ്റ്റുകളോട് പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് ആനയോട് വലിയ സ്നേഹമാണെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള തേക്ക് ഫോറസ്റ്റും യൂക്കാലിപ്റ്റസും ആദ്യം മുറിച്ച് ദൂരെ കളയുക. അപ്പം അതിനുവേണ്ടി സമരം ചെയ്യും. ഒരു ആനയുടെ പുറകെ പോവാതെ അത് കഴിഞ്ഞിട്ട് ഇവിടെ നാച്ചുറൽ ഫോറസ്റ്റ് ഉണ്ടായ ശേഷം മാത്രമേ ഇതുണ്ടാകുകയുള്ളൂ. ഇപ്പം മറ്റൊരു കാര്യം, കാരണം എനിക്ക് രാവിലെ ചൊറിഞ്ഞ് വന്നൊരു സംഭവം, മനുഷ്യൻ വേണം, മൃഗം വേണം, രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അല്ലാതെ മനുഷ്യനില്ലാതെ മൃഗവും, മൃഗമില്ലാത്ത മനുഷ്യൻ, ആ രീതിയിലുള്ള തെറ്റായ ആക്ടിവിസം, അതാണ് കേരളത്തിലെ ഇന്ത്യയിലെ ആക്ടിവിസ്റ്റുകൾക്ക് ബോധമില്ലെന്ന് എല്ലാവരും പറയുന്നത്. കാരണം മനുഷ്യനെ നശിപ്പിച്ചിട്ട് ഇവിടെ മൃഗം വേണം എന്നുള്ള ചിന്താഗതിയെല്ലാം ഉണ്ടാകണം. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകണം. അതായത് നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകുന്ന രീതിയാണ് ഈ ഭൂമിക്കാണെങ്കിലും പ്രകൃതിക്കാണെങ്കിലും മനുഷ്യനും എല്ലാം ആവശ്യം. അതാണ് ഇവിടുത്തെ ഹാബിറ്റാറ്റ് എന്ന് പറയുന്നത്.